പിന്നാമ്പുറപ്പടിയിൽ പതിഞ്ഞിരുന്ന കറുപ്പായി കരികിലൂടെ പിച്ചാത്തിയുമായി മുതലാളി. മീൻ കണ്ടിക്കാൻ തന്നെ ഞാനും വരുന്നു. ചിന്തയെ മറച്ച പിച്ചാത്തിയിൽ പ്രലോഭിതനായി ചുവടുവെച്ച കറുപ്പായിക്ക് പിന്നിട്ട പാതയുടെ ദൂരം കൂടുന്നുവോ. എന്നാൽ പിച്ചാത്തി അതിന്റെ പ്രവർത്തന പദം തിരഞ്ഞത് പറമ്പോരത്തെ പ്ലാവിലെ അവസാന ചക്കയ്ക്കായി. ഉമ്മറത്ത് ചക്കപ്പഴം നുണഞ്ഞിരുന്ന മയിലിനിത് അവസാന മൂല്യനിധി. പിച്ചാത്തിയുടെ പൈശാചികതയിൽ കാണ്ഡം പിരിഞ്ഞ് പതിച്ച് ചക്ക, മയിലിന്റെ നിശ്ചലതയിൽ മൂകത നിറയും. ഇറ്റുവീണ ചക്കയരക്ക് പോലും കാതിനെ തുളത്തുന്നു. പക്ഷി മൃഗാദികളോട് മാപ്പ്. മുതലാളി ചുമന്ന ചക്ക ചേക്കണഞ്ഞത് ചേതനം ചൊരിഞ്ഞ് ചിന്ന ഭിന്നമാക്കി ചുളയെടുക്കാൻ. ഇരുമ്പിന്റെ വാതലയിൽ വരഞ്ഞു വീണ ചുള. അടുക്കളയിൽ തിരഞ്ഞ തന്റെ ശത്രു ഓട്ടുരുളിയെ തിരഞ്ഞു പിടിച്ചതും ചട്ടിയിൽ ക്ലാവ്. ഓടിന്റെ ചാരെ ക്ലാവ് തീർത്ത ചമയ ചന്തത്തിനുമേൽ നാരങ്ങനീരും കല്ലുപ്പും മൺകട്ടയും ചകിരിയാൽ ഉള്ളകം ചുറ്റിയതും. ചട്ടി ചിരിക്കുന്നു കാന്തിയിൽ തന്നെ. കാന്തിക്കന്ത്യം. ചട്ടി അടുപ്പി വെച്ച് തീയിട്ട് മുതലാളി. ചൂടിൽ കലിതുള്ളി എണ്ണ വഹിച്ച് സംഹാര വറുചട്ടിയായി രൂപാന്തരം. അന്തരം ചട്ടിയിൽ നിന്നും കുറഞ്ഞ ചുളയെ ചുടു എണ്ണയിൽ തള്ളിയിട്ട ചതിയിൽ ഉള്ളകം പൊള്ളി എന്തു പൊന്തി വറുത്തു കോരുമ്പോൾ എനിക്കും ചക്ക വറുത്തത് കഴിച്ച് മയിലിനൊപ്പം എത്താൻ പദ്ധതിയിട്ട് കറുപ്പായി. മീൻ തന്നെ നല്ലത്.